വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കോട്ടയം കടുത്തുരുത്തിയിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിലെ പ്രതി അരുൺ വിദ്യാധരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാഞ്ഞങ്ങാട്ടി സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. അരുൺ പൂപ്പറമ്പ് ചേരുന്നതിന്റെ വിവരങ്ങളുമായി. അരുൺ ആതിര മരിച്ചതിന് ദിവസങ്ങൾ മാത്രം ആകുന്നതേയുള്ളൂ. പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവരുന്നത്. വിവരങ്ങൾ പ്രവിധ ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കടുത്തുരുത്തിയിലെ ആതിരയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതി അരുൺ വിദ്യാധരൻ ഇപ്പോൾ അരുൺ വിദ്യാധരൻ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട്ടിലെ ഒരു സ്വകാര്യ ലോഡ്ജിലാണ് ഈ അരുൺ വിദ്യാധരന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഈ അരുൺ വിദ്യാധരനെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ഇതൊരു മറ്റൊരു വ്യാജ പേരിലായിരുന്നു ഈ ഹോട്ടൽ മുറിയിൽ ലോഡ്ജിൽ രജിസ്റ്റർ ചെയ്തത്. പിന്നീട് പോലീസ് എത്തി പരിശോധന നടത്തിയ ശേഷമാണ് ഇയാളുടെ തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ അരുൺ വിദ്യാധരനാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നമുക്ക് പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ലഭ്യമാകുന്നത്. രണ്ടു ദിവസം മുമ്പാണ് ഈ അരുൺ വിദ്യാധരൻ ഈ ലോഡ്ജിലെത്തി മുറിയെടുത്തത് എന്നതാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു പേരിലാണ് ഈ കാഞ്ഞങ്ങാട്ടിലെ സ്വകാര്യ ലോഡ്ജിൽ ഇയാൾ റൂമെടുത്തത്. ആ ഘട്ടത്തിൽ മറ്റേ ലോഡ്ജിലെ അതിന്റെ ഭാഗമായിട്ടുള്ളവർക്ക് അത് സംശയം ഒന്നും തോന്നിയിരുന്നില്ല എന്നതാണ് പോലീസിനോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പോലീസ് എത്തി ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാളുടെ തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. ഊർജിതമായിട്ടുള്ള അന്വേഷണമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അരുൺ വിദ്യാധരനെതിരെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്, ഒരു നിർണായകമായിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ സംഭവിക്കുന്നത്. എന്തായാലും കാഞ്ഞങ്ങാട്ടിലെ ഒരു സ്വകാര്യ ലോഡ്ജിൽ വെച്ചാണ് അരുൺ വിദ്യാധരന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്നതാണ് പോലീസ് വൃത്തങ്ങൾ ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. എന്തായാലും അവിടുന്ന് ഇപ്പോൾ മൃതദേഹം കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി ഇൻവെസ്റ്റ് നടപടികൾക്ക് ശേഷം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇതിൽ ലഭ്യമാകേണ്ടതുണ്ട്. ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. രണ്ടു ദിവസം മുമ്പാണ് ഈ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ലോഡ്ജിൽ അയാൾ എത്തിയതാണ് മുറിയെടുത്തത്. മറ്റൊരു കയ്യിലാണ് മുറിയെടുത്തത്. ആദ്യഘട്ടത്തിൽ മറ്റു സംശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ ഹോട്ടൽ മുറിയിലെ ഹോട്ടൽ മുറി അടച്ചിട്ടതിൽ തുടർന്ന് ഈ ഹോട്ടൽ അവിടുത്തെ ജീവനക്കാർ വന്ന് പരിശോധിച്ച ഘട്ടത്തിലാണ് ഇദ്ദേഹം ഇങ്ങനെ ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് പോലീസിന്റെ വിവരമറിയിക്കുകയായിരുന്നു. ഹോസ്റ്റൂർക്ക് സി ഐ ഉൾപ്പെടെ ഈ സംഭവ സ്ഥലത്തെത്തുകയും ഇതിൽ ഇത് ഈ പ്രതിയാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തി തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. മറ്റു വിവരങ്ങൾ ഇതിൽ ലഭ്യമാകേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഇയാളുടെ മൃതദേഹം ഇപ്പോൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രവിത, കാസർഗോഡ് നിന്ന് അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. ഇനി കോട്ടയത്ത് നിന്ന് അശ്വിൻ ബാലാഴി കൂടി ചേരുന്നുണ്ട്. അശ്വിൻ, കോട്ടയം സ്വദേശിനിയാണ് മരിച്ച ആതിര. ഈ ആതിരയുടെ മരണശേഷം ഈ അരുണിനെ കാണാതായിരുന്നു. ഇയാൾക്കായി ലുക്ക് ഔട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിച്ചിരുന്നു. ഈ അന്വേഷണം വൈകുന്നു എന്ന പരാതിയുമായി ബി ജെ പി പ്രവർത്തകർ ഉൾപ്പെടെ സ്റ്റേഷൻ ഉപരോധിക്കുന്ന ഒരു സംഭവത്തിലേക്കൊക്കെ എത്തിച്ചേർന്നിരുന്നു. ഇപ്പോൾ അരുൺ മരിച്ചുവെന്നുള്ള വിവരമാണല്ലോ പുറത്തുവരുന്നത്. പ്രവിത, എന്തായാലും ഈ സംഭവം വളരെ മറ്റൊരു രീതിയിലേക്ക് കൂടി കടക്കുകയാണ്. ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യുന്ന തരത്തിലേക്ക് തന്നെ ഈ സംഭവങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് ഇത്തരത്തിലൊരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. കാരണം അരുണ് ഈ അന്യസംസ്ഥാനത്തേക്ക് കടന്നാൽ പോലും ഇത്രയും നാൾ ഒളിവിൽ കഴിയാനുള്ള ഒരു സോഴ്സ് അരുണിന് ഇല്ല എന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇത്തരത്തിലൊരു ദുരൂഹത പോലീസ് ഇക്കാര്യത്തിൽ സംശയിച്ചിരുന്നു. എന്തായാലും അത് ഇപ്പോൾ സത്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സംഭവം. എന്തായാലും അരുൺ കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ നിന്നും പണം വാങ്ങി കാസർഗോഡ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാസർഗോഡ് ലോഡ്ജിൽ നൽകിയത് മലപ്പുറം സ്വദേശിയാണ് എന്നുള്ള ഒരു അഡ്രസ്സാണ് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അരുണാണ് എന്നുള്ളൊരു കാര്യം ഐഡന്റിഫൈ ചെയ്യാൻ ഈ ലോഡ്ജിലുള്ളവർക്ക് പോലും സാധിച്ചിരുന്നില്ല. ലോഡ്ജിൽ നൽകിയിരുന്ന അഡ്രസ്സ് മലപ്പുറം പെരിന്തൽമണ്ണ മുക്കത്തുകാവൽ ഹൗസിൽ രാജേഷ് കുമാർ എന്നുള്ള ഒരു അഡ്രസ്സാണ് ഈ ലോഡ്ജിൽ നൽകിയിരുന്നത്. 45 വയസ്സുകാരൻ എന്നുള്ളതാണ് ഈ ലോഡ്ജിൽ നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് ഈ ഇത്തരത്തിൽ ഫാനിൽ കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ ഈ അരുണിന്റെ മൃതദേഹം ഹോട്ടൽ ജീവനക്കാർ കാണുന്നത്. അത് അതിനുശേഷം ഈ കയ്യിലുണ്ടായിരുന്ന ID കാർഡ് ഒപ്പം ലൈസൻസ് എന്നിവയിൽ നിന്നുമാണ് ഇത് കോട്ടയം സ്വദേശി അരുണാണ് എന്നുള്ള കാര്യം മനസ്സിലാവുകയും തുടർന്ന് ഹൊസ്തൂർക്ക് പോലീസ് ഇവിടെ എത്തി പരിശോധന നടത്തി അത് ഈ കോട്ടയം പോലീസിന് കൈമാറുകയും ചെയ്തത്. എന്തായാലും നിലവിൽ ഇപ്പോൾ അത് അരുണാണ് എന്നുള്ള കാര്യം കോട്ടയം പോലീസും സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അരുണിന്റെ ബൈക്കിൽ നിന്നടക്കം ഈ യഥാർത്ഥ അഡ്രസ്സും ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അരുണിന്റെ കൂടി ആത്മഹത്യ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂരിലേക്ക് പോയി അവിടെ
വെച്ച് ആതിരക്കെതിരെ നിരന്തരമായ പോസ്റ്റുകൾ ഇട്ടു അവിടെ നിന്നും കോയമ്പത്തൂരിൽ നിന്നും കാസർഗോഡ് എത്തി ലോഡ്ജിൽ മുറിയെടുത്ത് ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. ഇരുവരും ഹാങ് തൂങ്ങി മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ കോയമ്പത്തൂരിൽ തന്നെ കേരള പോലീസിന്റെ അന്വേഷണ സംഘം തുടരുന്നു എന്നുള്ളതും ഈ സംഭവത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഈ അരുൺ കാസർഗോഡേക്ക് നീങ്ങിയ കാര്യം ഒരു തരത്തിലും പോലീസിന് ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ സൂചനകളും ലഭിച്ചിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും ഈ ബോഡി അവിടെ നിന്നും വിട്ട് കോട്ടയത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. പ്രവിത ശരി, അശ്വിൻ വാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്. ഇനി അരുൺ പൂപ്പറമ്പ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. അരുൺ, മുൻപ് പോലീസ് പറഞ്ഞിരുന്നത് ഈ അരുൺ കോയമ്പത്തൂർ എത്തിയിരുന്നു എന്നുള്ള തരത്തിലുള്ള വിവരം പോലീസിന് ലഭിച്ചു എന്നാണ്. ഇപ്പോൾ ഇയാൾ ഇവിടെ ഈ ഹോട്ടലിൽ മുറിയെടുത്തിട്ട് രണ്ട് ദിവസം പിന്നിട്ടു എന്ന് പറയുന്നു. ഈ സാധാരണ ലോഡ്ജിലോ ഹോട്ടലിലോ ഒക്കെ മുറിയെടുക്കണമെങ്കിൽ ഐ ഡി കാർഡ് ഉൾപ്പെടെ നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ അത്തരത്തിലേക്കൊന്നും ഈ ഹോട്ടൽ ജീവനക്കാർ കടന്നില്ല എന്നാണോ, ഹോട്ടൽ ജീവനക്കാർക്ക് യാതൊരു തരത്തിലുള്ള സംശയവും ഉണ്ടായില്ല എന്നാണോ പോലീസ് വ്യക്തമാക്കുന്നത്? രണ്ടു ദിവസം മുമ്പാണ് ഈ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ലോഡ്ജിൽ ഈ കേസിലെ പ്രതിയായിട്ടുള്ള അരുൺ വിദ്യാധരൻ മുറിയെടുത്തത്. ആ ഘട്ടത്തിൽ ഈ ലോഡ്ജിലെ ഉടമ അവിടുത്തെ ജീവനക്കാർക്ക് ഇത് സംബന്ധിക്കുന്ന ഈ കേസുമായി ബന്ധപ്പെട്ട അത്തരത്തിലൊരു സംശയവും തോന്നിയിരുന്നില്ല എന്നതാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതിനുശേഷം ഇന്നാണ് ഈ ഹോട്ടലിലെ ജീവനക്കാർ തന്നെ ഇയാളെ ഈ മുറിക്കകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷമാണ് ഇവർ പോലീസിന് വിവരം അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി ഇയാളുടെ ബാഗ് ഉൾപ്പെടെ വിശദമായി പരിശോധിച്ചു. ആ ഘട്ടത്തിലാണ് ബാഗിൽ നിന്നും തിരിച്ചറിയൽ കാർഡും അതോടൊപ്പം തന്നെ മറ്റ് ഈ അഡ്രസ് തെളിയിക്കുന്ന മറ്റ് വിവരങ്ങളെല്ലാം പോലീസിന് ലഭ്യമായത്. എന്തായാലും ഇപ്പോൾ നമുക്ക് പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ലഭ്യമാകുന്നത്. രണ്ടു ദിവസം മുമ്പാണ് ഇയാൾ ഇവിടെ എത്തിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഭവം നടന്നതിന് ശേഷം അരുൺ വിദ്യാധരന് വേണ്ടി ഊർജിതമായിട്ടുള്ള അന്വേഷണമാണ് പോലീസ് നടത്തി വരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന കാര്യം ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനുശേഷം ഇതിപ്പോൾ അരുൺ വിദ്യാധരനാണ് എന്ന കാര്യം കോട്ടയം പോലീസും അതോടൊപ്പം തന്നെ കാസർഗോഡ് കാഞ്ഞങ്ങാട് CI ഉൾപ്പെടെ SHO ഉൾപ്പെടെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കോട്ടയത്തേക്ക് ഈ മൃതദേഹം കൊണ്ടുപോവുകയായിരിക്കും ചെയ്യുക. ഇൻഡസ്ട്രി നടപടികൾ ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനുശേഷം മൃതദേഹം ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നേരത്തെ പ്രവൃത്തി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാൾ കോയമ്പത്തൂരിലേക്ക് ഉൾപ്പെടെ കടന്നു എന്ന വിവരമാണ് പോലീസിൽ ലഭിച്ചത്. എന്നാൽ കാസർഗോട്ടേക്ക് വന്നു എന്ന അല്ലെങ്കിൽ ഇവിടെയുണ്ട് എന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള സൂചനയും പോലീസിന് ഉണ്ടായിരുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് വളരെ പെട്ടെന്നാണ് ഈ സംഭവം ഈ ഹോട്ടൽ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇപ്പോഴാണ് പോലീസ് ഈ കാര്യം ഇയാൾ ഇവിടെ ഉണ്ട് എന്ന കാര്യം ഉൾപ്പെടെ തിരിച്ചറിയുകയും ചെയ്യുന്നത്. മറ്റൊരു സൂചനയും പോലീസിനെ സംബന്ധിച്ചിടത്തും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ ഈ പ്രതിയായിട്ടുള്ള അരുൺ വിദ്യാധരനും ഇപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ നടപടിക്രമങ്ങളാണ് പൂർത്തീകരിക്കേണ്ടത്. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി ഇതിൽ വ്യക്തത വരേണ്ടതുണ്ട്. രണ്ടു ദിവസം മുമ്പാണ് ഇയാൾ ഇവിടെ എത്തിയത് എന്ന് പറയുന്നു. മറ്റേ എന്തെങ്കിലും ഇവിടെ സുഹൃത്ത് വലയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായമോ അല്ലെങ്കിൽ മറ്റു ആരുടെയും സാന്നിധ്യത്തിലാണ് ഇവിടെ എത്തിയെന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത എന്തായാലും വരേണ്ടതുണ്ട്. എന്നാൽ അത്തരം വിവരങ്ങളൊന്നും ഈ ഘട്ടത്തിൽ പോലീസ് പങ്കുവെക്കുന്നില്ല. അത്തരം വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് ഇപ്പോൾ മൃതദേഹം കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ഉൾപ്പെടെ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും മൃതദേഹം. അരുൺ, അത്തരത്തിലുള്ള നടപടികൾ എപ്പോഴാകുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ടോ? പ്രവിധ, ഏകദേശം 15 മിനിറ്റ് മുമ്പാണ് ഇപ്പൊ ഈ മൃതദേഹം ഈ ഹോട്ടൽ മുറിയിൽ നിന്ന് മാറ്റിയത്. അതിനുശേഷം ഇപ്പോൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലാണ് ഈ മൃതദേഹം ഉള്ളത്. അവിടെ ഇപ്പോൾ പോലീസ് സംഘം, കാഞ്ഞങ്ങാട് CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പോലീസ് സംഘം ഈ ഹോട്ടൽ മുറിയിലെത്തി മറ്റു വിവരങ്ങൾ ജീവനക്കാരോടുൾപ്പെടെ വിവരങ്ങളെല്ലാം ശേഖരിക്കുന്നുണ്ട്. ഇവിടെ ഇനി നടപടിക്രമങ്ങൾ മാത്രമേ പൂർത്തീകരിക്കാനുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇൻക്വസ്റ്റ് നടപടികൾ ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം നടപടിയായിരിക്കും. അത് എപ്പോഴായിരിക്കും നടക്കുക എന്ന കാര്യത്തിൽ നമുക്ക് അല്പസമയത്തിനകം ഒരു വ്യക്തത ഉണ്ടാകും. അതിനുശേഷമായിരിക്കും മൃതദേഹം കോട്ടയത്തേക്ക് കൊണ്ടുപോവുക. പ്രവിത ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അശ്വിൻ പാലാഴിയിലേക്ക് പോകുന്നു, കോട്ടയത്ത് നിന്ന് അശ്വിൻ ചേരുന്നുണ്ട്. അശ്വിൻ, ഇപ്പോൾ ഈ പ്രതി ആത്മഹത്യ ചെയ്തു എന്ന വിവരം പുറത്തു വരുമ്പോൾ ഇനിയുള്ള നടപടിക്രമങ്ങൾ അത് എങ്ങനെയായിരിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്?
അവിടെ നിന്ന് കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്ന് പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ മൃതദേഹം കോട്ടയത്തേക്ക് കൊണ്ടുവരുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും കോട്ടയം SP അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. തരുണിന്റെ മൃതദേഹമാണ് എന്നുള്ള ഒരു കാര്യം കോട്ടയം SP സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും കോട്ടയത്തു നിന്നുള്ള പോലീസ് സംഘം ഇതിനോടകം കാസർഗോഡിന് തിരിച്ചിട്ടുണ്ട്. ഒപ്പം അവിടെ ചില നടപടിക്രമങ്ങളുണ്ട്. ഈ ബോഡി ഏറ്റുവാങ്ങുന്നു, പ്രത്യേകിച്ച് ഒരു കേസിലെ പ്രതി കൂടിയായതുകൊണ്ട് തന്നെ ഇത് കൈമാറ്റം ചെയ്യുന്നതിനുള്ള ചില നടപടിക്രമങ്ങളുണ്ട്. അതുകൂടി പൂർത്തിയാക്കിയ ശേഷം അധികം വൈകാതെ തന്നെ ഇന്ന് തന്നെ കോട്ടയത്തേക്ക് ഈ ബോഡി കൊണ്ടുവരാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോട്ടയം SP അല്പസമയത്തിനകം പ്രതികരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ. ശരി അശ്വൻ, വ്യക്തമാണ്. കോട്ടയം കടുത്തുരുത്തിയിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്താൽ പ്രതി അരുൺ വിദ്യാധരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.